എന്താ വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തേക്ക് മ്യൂസിയത്തിൻ്റെ ആ എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാനിതിൻ്റെ മുമ്പ് ആ ലോക്ക്ഡൗൺ സമയത്ത് തേക്ക് മ്യൂസിയത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് തേക്ക് മ്യൂസിയത്തിനെ ഇപ്പോൾ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് തുറന്ന ഓപ്പണായ സമയത്ത് ഇപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടിയൊരു സമയത്ത് നമ്മൾ പോയി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതൊരു പ്രത്യേക തരം നമുക്കൊരു എന്താ പറയുക ഒരു കാഴ്ചയാണിത്. അതായത് പ്രകൃതി, അതായത് ഇതൊരു മോഡിഫിക്കേഷൻ അല്ല, ഇത് നാച്ചുറലായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. കാരണം ഇത് പ്രകൃതിയുടെ ഒരു വരദാനമായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. കാരണം ഈ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മനസ്സൊരു റിലാക്സേഷനായിട്ട് നമുക്ക് നല്ലൊരു എന്താ പ്രകൃതി ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ നിങ്ങളിതിൽ വരണം. നല്ല അടിപൊളി കാഴ്ചകളാണ്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ കണ്ടവരുണ്ടാവും. പക്ഷേ എന്നാലും നമ്മുടെ ചങ്കുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് സമർപ്പിക്കുന്നത്. തേക്ക് മ്യൂസിയം എന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ഉള്ള കാഴ്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ശരിക്കും നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് മ്യൂസിയം ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് ഇവിടുന്ന് ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാലാണ് ഗാർഡനും കാര്യങ്ങളൊക്കെ. നിലമ്പൂരിൽ ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ മ്യൂസിയത്തിലാണ്. അതായത് ഈ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ് ഉള്ളത്. അതായത് നിലമ്പൂരിൽ നിന്നും 4 കിലോമീറ്റർ ഊട്ടി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നിലമ്പൂർ തേക്ക് മ്യൂസിയമാണ് നമുക്ക് കാണാൻ കഴിയും. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വരണം. ഈ കാഴ്ചകൾ, ഈ അതിമനോഹരമായിട്ടുള്ള ഈ നിലമ്പൂരിൻ്റെ കാഴ്ചകൾ കണ്ട് അത് ആസ്വദിക്കുക തന്നെ വേണം. നമ്മുടെ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും തേക്ക് കൊണ്ടുള്ള ഓരോ ഐറ്റംസുകളാണ്. അത് പഠിക്കാനുള്ളതുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് തേക്കുകൾ കൊണ്ടുള്ള കൊത്തുപണികളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മറ്റൊന്നുമില്ല, ഇതിൽ ഫുള്ള് തേക്ക് കൊണ്ടാണ്. പഠിക്കാൻ പഠിക്കുന്ന കുട്ടികൾക്കും തന്നെ ഇതൊരു പ്രചോദനമാവും. വന്ന് കാണിച്ചു കൊടുത്ത നാളുകളിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു നിലമ്പൂരിനെ കുറിച്ച് ചിലപ്പോൾ ഒരു ചോദ്യം തന്നെ വന്നേക്കാം. അപ്പം നമുക്ക് കുട്ടികൾക്ക് ഒരു ആൻസർ പോലും ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം മുഴുവനും തേക്കുകൾ കൊണ്ട് കണ്ടില്ലേ. ഇപ്പം ഇങ്ങനെ തേക്കുകൾ ഇങ്ങനെ വരിക്ക് നിൽക്കണം. ഇതിനിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊക്കെ അത് കാണാൻ കഴിയും. അപ്പോൾ സംഭവം നല്ല സുന്ദരമായ ഒരു കാഴ്ചയാണ്. ഇത് വേറെ ഒരു ലെവലാണ്. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് മുഴുവൻ തേക്കിൻ്റെ വേര് പടലങ്ങളാണ് നമുക്കിതിലിങ്ങനെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ശരിക്കൊന്നും ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ വേര് പടലങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാൻ തന്നെ വേണ്ടിയിട്ട് നല്ല ഒരു കളറായിട്ട് ലൈറ്റും അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശരിക്കും നമുക്ക് മനസ്സിലാവാത്തക്ക രൂപത്തിൽ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരി ഈ കാണുന്നത് 450-ലേറെ വർഷം ജീവിച്ച തേക്ക് മരത്തിൻ്റെ ഒരു ചുവട് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്.
നടന്ന് കുറച്ച് ഇങ്ങനെ പോരുമ്പോൾ തന്നെ നമുക്ക് കാണാം തേക്ക് കൊണ്ട് നിർമ്മിച്ച നമ്മുടെ പഴയ കാലത്ത് പുരാണ കാലത്തുള്ള പഴയ ഉപകരണങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. പഴയ പെട്ടികൾ, പഴയ കാലത്തുള്ള ഓരോ കാഴ്ചകളൊക്കെ, അതായത് നമ്മളിപ്പോഴത്തെ കുട്ടിക്കാലത്തുള്ള പഴയ ആൾക്കാരൊക്കെ കാലത്ത് യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ ഇപ്പോഴത്തെ തലമുറക്ക് അത് അറിയില്ല എന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. അങ്ങനെയുള്ള ചില കാഴ്ചകളൊക്കെ ഫുള്ള് തേക്ക് കൊണ്ടാട്ടോ, അല്ല വേറൊരു മരത്തിൻ്റെ ഒരു സാധനം ഇതിമൊന്നും കൂട്ടിയിട്ടില്ല, ഫുള്ള് തേക്ക് കൊണ്ട് ഉണ്ടാക്കിയത്. നമ്മൾ ഈ മ്യൂസിയത്തിൽ നിന്നാൽ തന്നെ ശരിക്കും നമുക്ക് ഈ ബാക്ക് ഭാഗത്തുള്ള ഗാർഡൻ്റെ കാഴ്ചകളൊക്കെ ശരിക്കും നമുക്ക് കണ്ടാസ്വദിക്കാൻ പറ്റും ശരിക്ക്. അത് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങനെ നമ്മൾ മേലേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കുറച്ച് നടന്ന് ഇങ്ങനെ ചെല്ലുമ്പോൾ കുറച്ച് പോരുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ വിത്തുകൾ, അതായത് തേക്കിൻ്റെ വിത്തുകൾ ഉള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അതിനെ കുറേ എഴുതി വെച്ചിരിക്കണം, അതിനെ കുറിച്ച് പഠിക്കാനും ഇതൊക്കെ ഉണ്ടായിമേ അത് ശരിക്കും ഇങ്ങനെ കാണാൻ കഴിയും. സംഭവം എന്ത് പറഞ്ഞാലും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കുറച്ച് നമ്മളിങ്ങനെ നടന്നു പോന്നു കഴിഞ്ഞാൽ നമ്മളെ തേക്ക് മരത്തിന് ദോഷങ്ങൾ സംഭവിക്കുന്ന പ്രാണികളെ കുറിച്ചിട്ട്, അതായത് പിന്നെ എന്താ പറയുക, ഈ പുഴുക്കളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതായത് ഈ തേക്കിനെ നശിപ്പിക്കുന്ന ഈ ചില ജന്തുക്കളുണ്ടല്ലോ, അതിനൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, ഓരോ കാര്യങ്ങൾ പഠിക്കാനും ഇതൊക്കെ. തേക്കിനെ നശിപ്പിക്കുന്ന പ്രാണികൾ അത് ഇതെന്നൊക്കെ പറഞ്ഞു കണ്ട് നല്ല കാണാനൊക്കെ സംഭവം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. സംഭവം നമ്മളിങ്ങനെ പോകുന്നു, കുറച്ചിങ്ങനെ എത്തുമ്പോൾ ഒരു ഊഞ്ഞാലൊക്കെ കാണും. പക്ഷേ നമുക്ക് അതിന്മേരുന്ന് ആടണം എന്നൊക്കെ തോന്നും. പക്ഷെ അവിടെ എഴുതി വെച്ചേക്കണ് തൊടരുത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മൾ നേരത്തെ കണ്ട ഗാർഡനിക്ക് ഇങ്ങനെ എത്തി. നമ്മളൊരു സെൽഫിയൊക്കെ എടുത്ത് രസമായിട്ട് ഇങ്ങനെ സംഭവം കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ കുറേ അങ്ങനെ നടന്നു. പിന്നുള്ളത് നമ്മളെ ഗാർഡനിലുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞാൽ, അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചിൽഡ്രൻസ്, നമ്മളെ കുട്ടികൾക്കൊക്കെ അല്ലേ
ഐറ്റംസുകളാണ്. അത് പിന്നെ ഓല അടിച്ച് പൊളിച്ചാലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ചിൽഡ്രൻസ് പാർക്ക് മാതിരി ഓല അതിൽ ഊഞ്ഞാലാടിയിട്ടും ആ ഇതിൽ കൂടിയൊക്കെ അങ്ങോട്ട് വണ്ടി കളിച്ചിട്ടും ഇതാക്കിയിട്ട് കുട്ടികൾക്ക് വേറെ രസമാണ് അവിടെ. അത് കാണാൻ തന്നെ ഓല ഒരു എൻജോയ്മെൻറ്റ് അടിപൊളിയായിക്കാരൻ സംഭവം. അത് ഉഷാറായിട്ട് ഓല ആസ്വദിക്കാം കുട്ടികൾക്ക്. മറ്റേ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ദഹിച്ചോളണമെന്നൊന്നുമില്ല. ഓൽക്കിപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനല്ലേ. ഗാർഡൻ എന്ന് പറഞ്ഞാൽ ചെടികൾ കൊണ്ട് ഇങ്ങനെ വെട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കണ്ടില്ല ഒരു കാർ ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പുറത്തെ വേറെ എന്തൊക്കെ ഒരു മോഡൽ വെറൈറ്റി ഐറ്റംസുകൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പോരാൻ തോന്നില്ല. രാവിലെ നമ്മൾ പോകണമെന്ന് വെച്ചാൽ അത് വൈകുന്നേരം സമയം പോകണത് തന്നെ ശരിക്കും നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് സംഭവം നല്ലൊരു എന്താ പറയുക, നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ നടന്നു പോരുമ്പോൾ ഇവിടെ ചെറിയൊരു കുളം, ചെറിയ കുട്ടിക്കുളം കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ നേരെ ബാക്കിൽ നമ്മൾ ഒരു ചട്ടിയല്ല, അതും ചെറിയൊരു കുളം, ഒരു വെറൈറ്റി കുളമാണ്. അതൊക്കെ സംഭവം നല്ല രസമാണ്. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് വീണ്ടും നമ്മൾ നേരെ ഇങ്ങനെ മേലേക്ക് കയറുകയാണ്. ആ മേലേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറി അങ്ങനെ നടന്ന് ഏറ്റവും ഒടുവിനെത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ ഈ ഗാർഡൻ്റെ ഫുൾ കാഴ്ചകളും നമുക്ക് ആസ്വദിക്കാം. അടിപൊളി കാരം. അങ്ങനെയാണ് അവിടുത്തെ അതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ നാല് ഭാഗത്തേക്കും ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ വേറെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. അതായത് നമുക്കതിനെ മൊത്തം ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ആ ഒരു ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നമുക്ക് മൊത്തം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാഴ്ചകൾ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതിങ്ങനെ ഇത്രയും കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും നമുക്ക് കട്ടക്ക് വേണം. നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്.